ഹലോ മലയാളം ഫാമിലി വീഡിയോ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലെ ഇക്വേഷൻസും തിയറങ്ങളും ഇടകീറി പരിശോധിച്ച് ഞാനൊരു പ്രയോഗം നടത്തി. ഒരു ഫ്യൂസ് കെട്ടിയിട്ട് അതിനാണ് ഈ തള്ളു. എടി ആരാ ലൈൻ മാറ്റി കൊടുത്ത് ജംഗ്ഷനിലെ ട്രാൻസ്ഫോർമർ കത്തിപ്പോയി. ആരാണ് കണ്ണന്തിരിവ് കാണിച്ചത്? ഞാൻ 10 സ്റ്റെപ്സ് ക്ലാസ് സ്കിൻ കെയർ റൂട്ടീൻ ചെയ്യണം. നീ ഇത് കണ്ട, ഇതാണ് പോൺസിന്റെ ബ്രൈറ്റ് ബ്യൂട്ടി ഗ്ലൂട്ടാനയാസിനമൈഡ് സെറം. ഇത് യൂസ് ചെയ്ത ഗ്ലാസ് ലൈക്ക് ഗ്ലോയിങ് സ്കിൻ കിട്ടും നമുക്ക്. അതല്ല എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം. ഇത് ഡാർക്ക് സ്പോട്സിനെയും അൺഈവൻ സ്കിൻ ടോണിനെയും റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കും. 7 to 14 ഡേയ്സിൽ നമുക്ക് മാറ്റം കാണാം. ആഫ്റ്റർ ഫേസ് വാഷ് ഫ്യൂ ഡ്രോപ്സ് സെറം എടുത്ത് ഫേസ് ഫുൾ ആയിട്ട് അപ്ലൈ ചെയ്യണം. ശേഷം ഒരു ലൈറ്റ് വെയിറ്റ് മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്യാം. ഫൈൻ ലൈൻസ് കുറച്ച് നല്ല യൂത്ത്ഫുൾ ഗ്ലോയിങ് കിട്ടും. കൂടാതെ സ്കിന്നിന് ഡീപ്പ് ഹൈഡ്രേഷനും കിട്ടും. ഈ പ്രോഡക്റ്റ് purple.com ൽ അവൈലബിൾ ആണ്. QR കോഡ് സ്കാൻ ചെയ്ത് പർച്ചേസ് ചെയ്യും. PPB SIN 45 എന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് 45% വരെ ഓഫ് കിട്ടും. അപ്പോൾ 150 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങാം. മോട്ടർ ശരിയാക്കണം. ഓക്കേ. വീട്ടിലെ ഫ്രിഡ്ജും ടിവിയും എല്ലാം അടിച്ചു പോയി.